നമസ്കാരം. രാജസ്ഥാനിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ അവസാന ലാപ്പിലേക്ക് എടുക്കുകയാണ്. ഈ നിമിഷത്തിൽ സ്കോർ ചെയ്യുന്നത് BJP തന്നെയാണ്. കാരണം സംസ്ഥാനത്തുടനീളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ കളത്തിലിറക്കിക്കൊണ്ട് നിരവധി റാലികളാണ് BJP സംഘടിപ്പിക്കുന്നത്. ഈ റാലികൾ കോട്ടയിലും ബിക്കാനീറിലും ബാരനിലും പാലിയിലും എല്ലാം നടന്നു കഴിഞ്ഞു. ഓരോ പൊതു റാലിയും അഭിസംബോധന ചെയ്യവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിക്കുന്ന അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വെക്കുന്ന വിഷയങ്ങൾ വൈവിധ്യമുള്ളതാണ്. അശോക് ഗെഹ്ലോട്ട് സർക്കാരിനെതിരെയും അല്ലെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിക്കെതിരെയും അവിടെ നടക്കുന്ന അഴിമതി കഥകൾ തുടങ്ങി എല്ലാത്തിനെ കുറിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പരാമർശിച്ചു പോരുന്നുണ്ട്. അങ്ങനെ ഒരു ഉത്സവ ലഹരിയിൽ തന്നെയാണ് രാജസ്ഥാനിലെ BJP നേതൃത്വം. പ്രത്യേകിച്ചും അവർക്ക് വലിയ പ്രതീക്ഷകളുണ്ട്. ഭരണ തുടർച്ച ഒരു പാർട്ടിക്കും നൽകാത്ത സംസ്ഥാനമാണ് രാജസ്ഥാൻ കഴിഞ്ഞ 3 പതിറ്റാണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തവണ കോൺഗ്രസ് സർക്കാർ താഴെ വീഴും. അശോക് ഗെഹ്ലോട്ടിന് ഇനി രണ്ടാമതൊരു അവസരം ഉണ്ടാവില്ല. അവിടെ പകരം BJP സർക്കാർ രൂപീകരിക്കുമെന്ന തരത്തിലുള്ള സൂചനകൾ ശക്തമാണ്. ഇതിൽ തന്നെയാണ് BJPയുടെയും പ്രതീക്ഷ. അതുകൊണ്ട് തന്നെയാണ് അവർ തെരഞ്ഞെടുപ്പ് റാലികൾ കൂടുതലായി നടത്തുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് റാലികളാണ് ജനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടും ചൂരും ഒക്കെ എത്തിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ, പ്രത്യേകിച്ചും നല്ല രീതിയിൽ പ്രസംഗിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ക്രൗഡ് പുള്ളർ എന്നൊക്കെ പറയാവുന്ന രീതിയിൽ ജനങ്ങളെ കയ്യിലെടുക്കാൻ സാമർഥ്യമുള്ള നേതാക്കൾ വന്നു കഴിഞ്ഞാൽ അത് ആ പാർട്ടിക്ക് വളരെയധികം ഗുണം ചെയ്യും. ഇത് തന്നെയാണ് BJPക്കും സംഭവിക്കാൻ പോകുന്നത്. നമുക്കറിയാം, പ്രധാനമന്ത്രി നരേന്ദ്രമോദി എപ്പോഴും ജനങ്ങളെ കയ്യിലെടുക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുള്ള ചില പ്രത്യേകതകൾ കൊണ്ട് വളരെ ശ്രദ്ധ നേടാറുണ്ട്. വിഷയങ്ങൾ ഉന്നയിക്കുന്നതിൽ മാത്രമല്ല, അദ്ദേഹം അവതരിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ ജനങ്ങളുമായി സംവദിക്കുന്ന രീതി, ഇതെല്ലാം വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. പ്രത്യേകിച്ചും ആനുകാലിക വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സാധാരണക്കാരുടെ വിഷയങ്ങൾ ചർച്ചയാക്കിക്കൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓരോ തെരഞ്ഞെടുപ്പ് റാലിയിലും സംസാരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ BJPയുടെ രാജസ്ഥാനിലുള്ള ഈ റാലികളിൽ ഊന്നിക്കൊണ്ട് ദേശീയ മാധ്യമങ്ങൾ നിരവധി റിപ്പോർട്ടുകൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഈ റാലികളിലൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ ചില വിഷയങ്ങൾ നമുക്ക് പരാമർശിച്ചു പോകാം. ഒന്ന്, അശോക് ഗെഹ്ലോട്ടിന്റെ ഒരു ചുവന്ന ഡയറിയെ കുറിച്ചുള്ള വാർത്തയാണ്. നമുക്കറിയാം, അശോക് ഗെഹ്ലോട്ടിന്റെ ഈ ചുവന്ന ഡയറിയെ കുറിച്ചുള്ള വിവരം ആദ്യം പുറത്തുവിടുന്നത് ഗെഹ്ലോട്ടിന്റെ തന്നെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന മന്ത്രിയായിരുന്നു. അദ്ദേഹം ആ സമയത്ത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ രാജസ്ഥാനിൽ വർദ്ധിക്കുന്നു അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിനെതിരെ രാജസ്ഥാനിലുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ഗെഹ്ലോട്ട് അദ്ദേഹത്തെ പുറത്താക്കിയത്. അതിന് പിന്നാലെ മാധ്യമങ്ങളെ കണ്ട ആ മന്ത്രിയാണ് പറഞ്ഞത്, അശോക് ഗെഹ്ലോട്ടിന് ഒരു ചുവന്ന ഡയറി ഉണ്ട്, അതിൽ എല്ലാ അഴിമതി കഥകളും ഉണ്ടെന്ന്. ഈ വാദം തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം ഇത് പാലിയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ഈ വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പാവപ്പെട്ടവർക്കും ദളിതർക്കും അധസ്ഥിതർക്കും എല്ലാം ഏറ്റവും നല്ല സൗകര്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കാൻ ഒരിക്കലും ഗെഹ്ലോട്ടിന്റെ സർക്കാർ ശ്രമിച്ചിട്ടില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നു. നമ്മൾ വികസിത രാഷ്ട്രമാകാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ്. വികസനത്തിന് മുൻഗണന നൽകുന്ന ഒരു സർക്കാർ തന്നെ സംസ്ഥാനത്തും ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. കോൺഗ്രസിന് അഴിമതിയും കുടുംബ രാഷ്ട്രീയവും അല്ലാതെ മറ്റൊന്നും പ്രധാനമല്ല എന്നുകൂടി മോദി പറയുന്നുണ്ട്. 5 വർഷമായി രാജസ്ഥാനിൽ അധികാരത്തിലിരിക്കുന്ന കോൺഗ്രസ് സർക്കാർ വികസനത്തിന്റെ കാര്യത്തിൽ ജനങ്ങളെ പിന്നോട്ടടിച്ചിട്ടുണ്ട്. പ്രീണന രാഷ്ട്രീയത്തിന്റെ ആഘാതം നിലവിൽ രാജസ്ഥാൻ അനുഭവിക്കുന്നുണ്ട്. കോൺഗ്രസ് രാജസ്ഥാനെ സംഘർഷങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുകയായിരുന്നു. ഒരിക്കലും സങ്കല്പിക്കാൻ കഴിയാത്ത വിധമുള്ള അക്രമ പരമ്പരകളാണ് രാജസ്ഥാനിൽ അരങ്ങേറിയിട്ടുള്ളത്. ദളിതർക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെ അശോക് ഗെഹ്ലോട്ടിന്റെ സർക്കാർ കണ്ണടച്ചിരിക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മോദി ചർച്ചയാക്കിയിട്ടുണ്ട്. തീർച്ചയായും ഇത് തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ ഒരു ഉത്സവ പ്രതീതി തന്നെ രാജസ്ഥാനിൽ BJP സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. അവരുടെ സ്റ്റാർ കാൻഡിഡേറ്റുകൾ എല്ലാവരും ഉണ്ട്. MP-മാരും മന്ത്രിമാരും ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ട്. ഇതൊക്കെ BJPക്ക് വലിയ പ്രതീക്ഷ സമ്മാനിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിലെ ചിത്രം പ്രവചനാതീതം തന്നെയാണ്. കാരണം BJPയോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെ കോൺഗ്രസിന്റെ പ്രചരണ പരിപാടികൾ മുന്നേറുന്നുണ്ട്. നിലവിൽ രാഹുൽ ഗാന്ധി നരേന്ദ്രമോദി യുദ്ധത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നതും രാജസ്ഥാൻ തന്നെയാണ്. ന്യൂസ് ഡെസ്ക് ന്യൂസ് ഇന്ത്യ മലയാളം.